ഹലോ സെൽ സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് സാംസങ് E2222ൻ്റെ പവർ ബേസിനെ കുറിച്ചാണ്. പവർ കീ എന്തുകൊണ്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതിനു മുന്നേ ഞാൻ 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒന്ന് ഈ ഫോണിൻ്റെ ചാർജിങ് കംപ്ലൈൻറ്റിനെ കുറിച്ചാണ്, മറ്റൊന്ന് ഓട്ടോ ചാർജിങ്ങിനെ കുറിച്ചാണ്. ഈ 2 വീഡിയോയും മുകളിൽ കാർഡ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചിന് 2 കണക്ഷനാണുള്ളത്. ഒരുപാട് സ്വിച്ചുകളുള്ള ഒരു ഫോണാണിത്. അത് ഓൺ ഓഫ് സ്വിച്ചിന് 2 കണക്ഷനുകളാണുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിൻ്റെ ഒരു കണക്ഷൻ എപ്പോഴും നെഗറ്റീവായിട്ട് ലിങ്ക് ആയിരിക്കും, നെഗറ്റീവ് ആയിരിക്കും ഒരു കണക്ഷനാണ് പറയുന്നത്. ആ ഒരു കണക്ഷൻ ഈ കംപ്ലൈൻറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഫോണ് ചാർജ് കയറുന്നുണ്ടാവും, പക്ഷേ ഫോൺ ഓണാകത്തില്ല. ചാർജ് കയറും. ചാർജിങ് കുത്തിക്കഴിഞ്ഞാൽ ചാർജ് ഫുള്ളാകും. ഫോൺ ഓൺ ഓഫ് സ്വിച്ചിൽ ഞെക്കിയാൽ ഫോൺ ഓണാകത്തില്ല. ഈ കംപ്ലൈൻറ്റ് എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ബോർഡ് തിരിച്ചു വയ്ക്കുക. ബോർഡ് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഈ ഭാഗത്തായിട്ട് കുറച്ച് സ്പെയറുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ഈ സിം ട്രേയുടെ തൊട്ടടിയിൽ ഇരിക്കുന്ന ഈ ICയുടെ മുകളിൽ ഭാഗത്തിരിക്കുന്ന സ്പെയറുകളിലേക്കാണ് കയറുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണുന്നത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഇതിൽ നേരെ നടുക്കത്തെ പോളിലേക്ക് പോകുന്ന കണക്ഷനാണ് ഈ രജിസ്റ്ററിലേക്കാണ് കയറുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങോട്ടൊരു ജമ്പർ എടുത്ത് കൊടുത്താൽ മതിയാവും. ഇല്ലാതെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ടീസർ കൊണ്ട് ഈ പോയിൻറ്റും ഈ കപ്പാസിറ്ററിൻ്റെ പോയിൻറ്റും ഈ എർത്തും കൂടെ ഒന്ന് മുട്ടിച്ച് കഴിഞ്ഞാൽ ഫോൺ ഓണാകുന്നതാണ്. ബാറ്ററി കണക്ട് ചെയ്തുകൊണ്ട് മുട്ടിച്ച് കഴിഞ്ഞാൽ ഫോൺ ഓണാവണം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രിൻ്റ് ബ്രേക്ക് ഉണ്ടെന്നൊരു നിങ്ങൾക്ക് അങ്ങനെ ജമ്പർ അടിച്ച് കൊടുക്കാവുന്നതാണ് നടുക്കത്തെ പോളിലേക്ക് നിങ്ങൾ ജമ്പർ അടിച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ പുറത്ത് വരുന്ന ഭാഗത്ത് ഈ വയർ ടച്ച് ചെയ്യാതെ ഇതിനടിയിൽ ഒരു പേപ്പറിൻ്റെ പീസോ മറ്റോ അല്ലെ ഇൻസുലേഷൻ ടേപ്പോ വെച്ച് ഫിക്സ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഓൺ ഓഫ് കീയെ ചെറിയ പൾസേ വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ മെയിലായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഒരു പുത്തൻ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.